ഹലോ നമസ്കാരം, വെൽക്കം ടു സൽമോസ് കിച്ചൺ. നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൈഡ് ചിക്കൻ ആണ്. ഫ്രൈഡ് ചിക്കൻ എല്ലാവർക്കും അറിയാം. നമ്മൾ KFC ചിക്കൻ അങ്ങനെയുള്ള കടകളിലൊക്കെ പോയി കഴിക്കാറുള്ളതാണ് ഫ്രൈഡ് ചിക്കൻ. നമുക്ക് വീട്ടിൽ പല ആൾക്കാരും വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ നമുക്കും ഒന്നൊന്ന് ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കി നോക്കാം. ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊന്ന് ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലാണ് യൂസ് ചെയ്യുന്നത്. അതായത് ഞാൻ ആദ്യം തന്നെ നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് കുക്കറിലിട്ട് വിസിലടിപ്പിച്ച് ഒരു വിസിൽ. എന്ന് വെച്ചാൽ ചിക്കൻ്റെ ഉള്ളൊക്കെ ശരിക്കും അങ്ങോട്ട് വേവാൻ വേണ്ടിയിട്ടാണ്. സാധാരണ ഇങ്ങനെ ചെയ്യാൻ പറ്റും, പക്ഷെ ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് വേവിച്ചെടുത്താണ്. ഒരു വിസിൽ മാത്രം അടിക്കാൻ പാടുള്ളൂ. എന്നിട്ട് വെള്ളം ഊറ്റി വെക്കാൻ വേണ്ടി ഞാൻ ഊറ്റ പാത്രത്തിലിട്ട് ചിക്കൻ വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വെച്ച ചിക്കൻ. പിന്നെ ഈ ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് സോയാ സോസ് എടുക്കുന്നുണ്ട്. നമ്മുടെ സോയാ സോസ് ഇത്ര മതി. ടൊമാറ്റോ കെച്ചപ്പ്, ഓക്കെ. നമ്മുടെ ചില്ലി സോസ്. നമ്മൾ തയ്യാറാക്കി വെച്ച ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ നമ്മുടെ 3 സോസുകളും കൂടി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ വേറെ മഞ്ഞൾപ്പൊടി, കുരുമുളക് അങ്ങനെ പൊടികളൊന്നും മിക്സ് ചെയ്യുന്നില്ല. നമ്മുടെ സോസും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും മാത്രമാണ്. ഇത് ഉപയോഗിച്ച് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാനാണ് നമുക്കിപ്പോൾ പോകുന്നത്. നമുക്കിപ്പോൾ അത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ചിക്കൻ കുറച്ചുള്ളൂ കേട്ടോ. കുക്കറിലിട്ട് ഒരു വിസിലടിപ്പിച്ച് വന്നപ്പോഴത്തേനും ഒരു കോഴിയാണ് ഈ പരുവത്തിലായി മാറി, കുറച്ചായി മാറി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുമ്പോൾ ഭയങ്കര വലിപ്പമുണ്ടായിരുന്നു ഇത്, പക്ഷേ വേവിച്ച് വന്നപ്പോഴത്തേനും ഈ പരുവായി മാറി. അതാണ് ഇവിടുത്തെ ചിക്കൻ്റെ ഒരു കഥ. നമുക്കിനി ഇത് ഇതുപോലെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നമ്മുടെ ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് നമ്മൾ ഈ പാത്രത്തിലാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതൊരു ഏറ്റവും ചുരുങ്ങിയത് 1 മണിക്കൂറെങ്കിലും ഇങ്ങനെ ഒരു സ്ഥലത്ത് മാറ്റി വെക്കണം. ചുരുങ്ങിയത് 1 മണിക്കൂർ കേട്ടോ. കൂടിയത് നമുക്ക് വേണമെങ്കിൽ 1 ദിവസം വരെ വെക്കാം. അതാണ് ഓക്കെ. അപ്പോൾ നമുക്ക് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് അടുത്ത നമ്മുടെ ഇതിൻ്റെ എന്താ പറയുക കോട്ടിങ് ഉണ്ടാക്കുന്നതും അത് കൊണ്ട് പൊരിക്കുന്നതും കാണാം. ഓക്കെ, 1 മണിക്കൂർ നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയുള്ള നമുക്കുള്ള മിക്സ് ഉണ്ടല്ലോ, നമുക്ക് തയ്യാറാക്കാം. അതിന് നമുക്ക് മൈദപ്പൊടി വേണമായിരുന്നു, പക്ഷെ നമ്മളിൽ മൈദപ്പൊടി ഇല്ല. നമ്മളിലുള്ളത് കടലമാവാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ കടലമാവിലാണ് ഇന്ന് നമ്മളിൻ്റെ പരീക്ഷണം നടത്തുന്നത്. കടലമാവ് നമ്മളിട്ടു. പിന്നെ ഇതിൻ്റെ ഒക്കെ അളവുണ്ടല്ലോ, അതൊക്കെ നമ്മുടെ ഒരു കൈ അളവാണ് കേട്ടോ. കടലമാവ് ഇട്ട് അതിലേക്ക് നമ്മൾ കോൺഫ്ലവർ ഇട്ടാം. കോൺഫ്ലവർ നമ്മൾ ഇതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് ഇട്ടിട്ടുള്ളൂ. പിന്നെ മുളക് പൊടി, ഇത് നല്ല എരിവുള്ള മുളകാണ്, അതിൻ്റെ പേരിലാണ് കുറച്ചിട്ടുള്ളൂ. നമ്മുടെ ഉപ്പ് മതി. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ ഗരം മസാല കുറച്ചിട്ട് കൊടുത്തേക്കാം. കുറച്ച് ഗരം മസാല ഇടാം. നമുക്കിനി കുറച്ച് കുരുമുളകും കൂടി ഇടാം. മുളക് കുറച്ച് മതി, മുളക് കൂടണ്ട. നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ആക്കാം. മുട്ട ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം കൂടെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് മിക്സാക്കി എടുക്കണം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലത് മിക്സാക്കി എടുക്കണം. വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലൊരു കുഴമ്പ് രൂപത്തിലാക്കി എടുക്കാം. ഓക്കെ, നമ്മുടെ മിക്സ് ഏകദേശം എന്തൊക്കെയാ ഈ ഒരു കൺസിസ്റ്റൻസിലൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഇതിൽ ചിക്കൻ നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന ചിക്കൻ ഇതിൽ മുക്കിയിട്ട് നമ്മുടെ ഓട്സിൽ ഒന്ന് പൊതിയും. എന്നിട്ട് നേരെ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലാണ് ഒഴിക്കുന്നത്. ഞാൻ ഇത് ഒഴിക്കുമ്പോൾ നമുക്ക് കാണിക്കാൻ പാടില്ല, നന്നായിട്ട് ഒഴിക്കണം. കാരണം ഇത് നന്നായിട്ട് ഇങ്ങനെ മുങ്ങി പൊരിഞ്ഞ് കിട്ടണം.
അതുകൊണ്ട് എണ്ണ നന്നായിട്ട് ഒഴിക്കാനുണ്ട്. ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിനായി നമ്മൾ ചിക്കൻ ഇങ്ങനെ എടുക്കാം. അതിന് തന്നെ ഞാൻ ഈ കാലാണ് എടുക്കുന്നത്. ഇതിൽ മുക്കാം, നന്നായിട്ട് മുങ്ങട്ടെ. നന്നായിട്ട് മുങ്ങി ഇതിലൊന്നാം കൂടെ പൊതിയ വെച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള പീസ് നമുക്ക് വെക്കാം. ഇതാ നമ്മുടെ ചിക്കൻ, നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ട് എണ്ണയിൽ. ഇത് ലോ ഫ്ലെയിമിൽ ഇടണം കേട്ടോ. സാധനം ഇടുമ്പോൾ, നമ്മുടെ ചിക്കൻ ഇടുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടാൽ കരിഞ്ഞ് പോകും. ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ വേവിച്ച് ആ ഒരു ഗോൾഡൻ കളറിലേക്ക് എത്തിച്ചെടുക്കണം. മറിച്ചിട്ട് ഇട്ടിട്ട് നമ്മുടെ ഫ്രൈഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഫ്രൈഡ് ചിക്കൻ ആക്കിയത്. ഇത് നിങ്ങൾക്ക് കാണാം ചെറുതായിട്ട് കരിഞ്ഞിട്ടുണ്ട് ചില ഭാഗങ്ങൾ. കാരണം ഞാൻ ഫസ്റ്റ് തന്നെ എണ്ണ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെച്ചേക്കായിരുന്നു. നല്ല തിളക്കാൻ ഇലക്കിടാണ്ട് ഇട്ടപ്പോൾ തന്നെ അതുകൊണ്ട് ചെറുതായിട്ട് കരിഞ്ഞു പോയി. കാരണം അത്ര ഹൈ ഫ്ലെയിമിൽ ഇടരുതായിരുന്നു. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തിളക്കാൻ എണ്ണയിലേക്ക് മീഡിയം ഫ്ലെയിമിൽ എണ്ണ പാടുള്ളായിരുന്നു. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് പറ്റി. പിന്നെ വേറൊരു പോരായ്മ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഡിപ്പ് ചെയ്യുമല്ലോ, നമ്മൾ ഈ നമ്മുടെ മിക്സിയിൽ മുക്കിയിട്ട് പിന്നെ ഓട്സിൽ ഇത് മുക്കുമല്ലോ. അപ്പോൾ ഓട്സിൽ ഇത് നേരെ അങ്ങോട്ട് മുക്കരുത്. കാരണം ഇതുമ്പോൾ ഓൾറെഡി നമ്മൾ മാവ് ഉണ്ടാവും. ഈ മാവോടുകൂടി ഓട്സിൽ മുക്കുമ്പോൾ ഇതുമുള്ള മാവ് ഓട്സിലായിട്ട് അത് പിന്നെ അടുത്ത ചിക്കൻ പീസ് എടുത്തായിട്ട് മുക്കുമ്പോൾ അതിൽ കറക്റ്റ് പിടിക്കില്ല. അപ്പം അതിൻ്റെ പേരിൽ ഈ പീസ് എടുത്ത് എന്താ പറയുക, നമ്മുടെ മിക്സിയിൽ മുക്കിയ പീസ് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് പിടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഓട്സ് ഇങ്ങനെ വിതറിയിട്ട് ഫ്രൈ ചെയ്യാനായിട്ടാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. അല്ലാതെ ഇത് നേരെ കൊണ്ട് ഓട്സിൽ മുക്കി കഴിഞ്ഞാൽ ഇതുമുള്ള മാവ് ആ ഓട്സിലായിട്ട് അത് അങ്ങനെ കട്ട പിടിക്കും. പിന്നെ വേറൊരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്സ് അത്ര സക്സസ്ഫുൾ ആയിരിക്കുമോ ഇല്ലയെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഓട്സ് ക്രിസ്പിനെസ് ചിലപ്പോൾ കിട്ടില്ല. ഞാനത് നോക്കിയിട്ടില്ല. കഴിച്ച് നോക്കുമ്പോൾ പറയാം. അതായത് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് ഞാൻ ഓട്സിൽ തന്നെ ഉണ്ടാക്കിയത്. പക്ഷേ ഈ ഓട്സ് ആ ഒരു അത്ര ക്രിസ്പി ആയിരുന്നില്ല അന്ന്. അതിനുശേഷം ഞാൻ ഓട്സിൽ ഉണ്ടാക്കില്ല എന്ന് ഇത് മനസ്സിൽ വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയപ്പോൾ നമ്മളിൽ ഓട്സ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ പേരിൽ ഓട്സിൽ വെച്ച് തന്നെ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ഒരു സെറ്റ് ഞാനിങ്ങനെ ഓട്സിൽ മുക്കിയിട്ട് ഓട്സ് ഇങ്ങനെ കവർ ചെയ്തിട്ട് പൊരിച്ചെടുത്തു. മറ്റേ സെറ്റ് ഇതേ നമ്മൾ മുളക് ബജിയൊക്കെ മുട്ട ബജിയൊക്കെ ഉണ്ടാക്കണ പോലെ ആ മാവുള്ള നമ്മൾ കടല മാവിലാണല്ലോ, ആ മാവിൽ ജസ്റ്റ് മുക്കിയിട്ട് പൊരിച്ച ചിക്കനാണ്. അപ്പോൾ രണ്ട് സ്റ്റൈലിൽ നമ്മുടെ ചിക്കൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് കഴിക്കുമ്പോൾ അറിയാം ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന്. ഓക്കെ, നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ടേസ്റ്റ് ചെയ്യാൻ പോകണം. ടേസ്റ്റ് നോക്കാം കേട്ടോ. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. പ്ലസ് കരിഞ്ഞതിൻ്റെ ചെറിയൊരു അപകടമുണ്ട്. പക്ഷെ അത് ഇതിൻ്റെ ടേസ്റ്റിൽ അതറിയില്ല. ഇത് നമ്മുടെ സോസും കൂട്ടി കഴിയാം. അടിപൊളിയാണ്. ഓക്കെ, നമ്മുടെ സോസിൽ ഇങ്ങനെ ചെറുതായി മുക്കുക. ജസ്റ്റില്ല കിട്ടുന്ന ടേസ്റ്റ്. നിങ്ങൾ ഉണ്ടാക്കി വെക്കോ, അടിപൊളിയാവും. കുറച്ച് കരിഞ്ഞാലും കുഴപ്പമില്ല, അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്. അടിപൊളിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഓട്സ് ഇട്ടാൽ അന്ന് പണ്ട് ഉണ്ടാക്കിയിട്ട് ക്രിസ്പി ആയില്ലാന്ന്. പക്ഷെ അത് പണ്ടേ ഉണ്ടാവും. പക്ഷെ ഇത് ശരിക്കും നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നല്ല ചൂടോടി, നല്ല ചൂടല്ല, ചൂട് തിന്നാൻ പറ്റുന്ന ചൂടിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. ചൂട് കുറച്ച് നേരം ആറ്റി അടിപൊളിയായിട്ട് ഞാൻ പറ്റാം. സൂപ്പറാണ്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് ഓട്സ്. സൂപ്പറായിട്ടായി. മൈദപ്പൊടി ഇല്ലാണ്ടല്ലേ ഞാൻ പറഞ്ഞ ഉണ്ടാക്കിയത്. മൈദപ്പൊടി നമുക്ക് കടലമാവണം. ഒരു ഭാഗത്തേയില്ല കേട്ടോ. അത് സൂപ്പർ സാധനമായിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ അടിപൊളിയായിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. വെറുതെ ഇരിക്കുമ്പോൾ അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കുക. കുട്ടികളും മക്കളായിട്ടാണ് തിന്നാം. ഇത് നമ്മ മാവിൽ ഓട്സ് ഇല്ലാണ്ട് പൊരിച്ച സംഭവമില്ലേ, ആ പീസാണ്. അത് നമുക്ക് ട്രൈ ചെയ്തോളാം. ചിക്കൻ ബജി ഇത് നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ നല്ലൊരു ഇത് കറക്റ്റ് കിട്ടാണ്ട് ഇതും സൂപ്പറായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇതിനേക്കാൾ ഇഷ്ടമായത് നമ്മുടെ ഫ്രൈഡ് ചിക്കൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫ്രൈഡ് ചിക്കനും നമ്മൾ കഴിച്ചു, ചിക്കൻ ബജിയും കഴിച്ചു. അൽഹംദുലില്ലാ സംഭവം സൂപ്പറായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് ഇത്ര ടേസ്റ്റ് ഉണ്ടാവുന്നു. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സൽമൂസ് കിച്ചണിലെ ഫസ്റ്റ് വീഡിയോ ആണിത്. നമ്മുടെ ചാനലിൽ കണ്ടവർക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യും. താങ്ക് യു. ഇനി ഇതുപോലെ സമയം കിട്ടുമ്പോഴൊക്കെ ചെറിയ ചെറിയ വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഞാൻ ഇടുന്നതായിരിക്കും.
സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. താങ്ക്സ്. ബൈ ബൈ.